ഒരു ദിവസം ഞാൻ 9 മണി കഴിഞ്ഞ് സൈക്കിളിൽ തിരിച്ചു വരികയായിരുന്നു. കനത്ത മഴയും ഇടിമിന്നലും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടലിലോട്ട് നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. കാരണം മിന്നൽ വന്ന് കടലിൽ തറയ്ക്കുമ്പോൾ കടലിന് വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ തമ്മിൽ പറഞ്ഞു, നമുക്ക് എവിടെയും നിർത്തണ്ട, മഴ നനഞ്ഞുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ആ ഇടുങ്ങിയ വഴിയിൽ കയറി. ഒറ്റ കൂരിട്ടാണ്. അവിടെ ഒന്നും ഒറ്റ വഴിവിളക്കുകൾ പോലും ഇല്ലായിരുന്നു. നല്ല മിന്നലും ഇടിയുടെ ശബ്ദം കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. കാറ്റിൻ്റെ ശക്തി കാരണം സൈക്കിൾ മറിഞ്ഞു പോകുന്നു. ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ ആകെ പേടിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് ഏതെങ്കിലും വീട്ടിൽ കയറി നിൽക്കാം. കാരണം അവിടെ ഒന്നും ഒരു കട പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട് നോക്കി സൈക്കിൾ ചവിട്ടി. ഒടുവിൽ ഒരു വീടിൻ്റെ മുന്നിലെത്തി. ആ വീടിൻ്റെ മുൻവശത്ത് കയറി നിൽക്കാൻ സ്ഥലമുണ്ടായിരുന്നു.